മുഖം വൈകാറില്ല. നമ്മൾ ഈ വായനയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വായല് കളിയാന്നും മറ്റമ്പി ഇതൊക്കെ വരുള്ളൂ. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസമുള്ളൂ. പൃഥ്വിരാജ് എന്തുകൊണ്ട് ഇംഗ്ലീഷ് പറയുന്നു, അദ്ദേഹം വായിക്കുന്നു, ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. ഇല്ല, സൂര്യ സാറിനെ പോലെ പഞ്ച ഡയലോഗ് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കൊച്ചാൾ പോലത്തെ ചെറിയ പടങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റേ ഇതൊക്കെ ചെയ്യൂലേ, മുഴുവനുള്ള ഡയലോഗുകള് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് കൂട്ടി. ഈ പ്രാക്കൊക്കെ എവിടെ കൊണ്ട് വെക്കോ, ഈ പ്രാക്കൊക്കെ എവിടെ കൊണ്ട് വെക്കോ. അതിൽ നല്ലൊരു സീൻ ഉണ്ടായിരുന്നു, അതായത് മലറിനെ ജോർജ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ട് ലൈബ്രറിയിൽ. അപ്പൊ അതിന്റെ ഒരു കട്ട് മലരെ പാട്ടിലെടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര രസമായിട്ട് ഇവർ രണ്ടുപേരും പെർഫോം ചെയ്ത് അൽഫോൻസ് ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്തൊരു സാധനമാണ്. അത് പക്ഷെ കട്ട് ചെയ്തു. കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലറിന് ഇഷ്ടം വേണോ വേണ്ടയോ എന്നുള്ള അങ്ങനെയൊക്കെ വന്നപ്പോൾ ആ സീൻ കട്ട് ചെയ്തു. അത് നല്ല രസമുള്ള സീനാണ്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പറയുന്നത് സിനിമ ഇഷ്ടപ്പെടും. ഹേ, ഹലോ എവരിവൺ, വെൽക്കം ടു ഇന്ത്യ ഗ്ലിച്ച് മലയാളം. ഇന്ത്യ ഗ്ലിച്ച് മലയാളത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാളത്തിന്റെ സ്വന്തം കോയയാണ്. കോയോടൊപ്പം ചൈതന്യ പ്രകാശും ഉണ്ട്. ഹലോ, ഹലോ, വെൽക്കം ടു ഇന്ത്യ ഗ്ലിച്ച് മലയാളം. എത്രയൊക്കെയാലും കോയ എന്നുള്ള പേര് മാത്രം മനസ്സിൽ നിൽക്കുന്നുള്ളൂ കേട്ടോ. കിച്ചുവേട്ടൻ, നമ്മളെല്ലാരും കിച്ചുവേട്ടൻ, അപ്പുറം ആരാ കിച്ചുവേട്ടൻ, കോയ, നമ്മുടെ കോയ എന്നിട്ടാണ് പറയുന്നത്. അപ്പൊ എന്താണ്, കൊച്ചാലിലേക്ക് എത്തി നിൽക്കുകയാണ്, ആദ്യത്തെ പടമാണ്, എന്താണ് സിനിമയെ പറ്റിട്ട് പറയുന്നത്? ഇത് കൊച്ചാൾ എന്ന് പറഞ്ഞ ശ്രീകുട്ടൻ ക്യാരക്ടറിന്റെ പേരും, അയാളെ അയാളെ വളരെ കുഞ്ഞാളല്ല, അയാളെ നാട്ടില് വിളിക്കുന്ന കളിയാക്കി പേരാണ് കൊച്ചാളെന്ന്. അതായത് അയാളെക്കാൾ ഹൈറ്റുള്ള ആൾക്കാരും വിളിക്കും, അയാളെക്കാളും ഹൈറ്റ് പറഞ്ഞ ആൾക്കാരും ഇയാളെ കൊച്ചാളെന്നാണ് ഇയാൾ നാട്ടില് അറിയപ്പെടുന്നത്. ഇയാളെ കളിയാക്കി പേരാണ് കൊച്ചാൾ. ഈ ശ്രീകുട്ടന് പോലീസ് ആവാൻ ഭയങ്കര ആഗ്രഹമാണ്. അതിനു വേണ്ടി പുള്ളി കുറെ നടക്കും. ഒരു ഘട്ടത്തിൽ ഇയാൾ പോലീസാവും. പോലീസായതിനു ശേഷം ആ ഗ്രാമത്തില്, ആനവറ്റി എന്ന് പറഞ്ഞ ഗ്രാമത്തില് സംഭവിക്കുന്ന ഇതാണ് സിനിമ, കൊച്ചാൾ എന്ന് പറഞ്ഞ സിനിമ. അതായത് ഈ ശ്രീകുട്ടൻ എന്നുള്ള ക്യാരക്ടർ പോകുന്ന അയാളുടെ ലൈഫിലേക്ക് വരുന്ന ഓരോ കഥാപാത്രങ്ങളും ആണ് സിനിമ. ഓക്കെ, എങ്കിൽ കണ്ടപ്പോ ശരിക്കും തോന്നിയത്, ഞാൻ പോലീസ് വേഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മറ്റേ ഇടിയൻ പോലീസാണ്, ഭരത്സിന്റെ ടൈപ്പ് ഏസ് പോലീസാണ്. പക്ഷെ എന്റെ പരസ്യം കണ്ടപ്പോ എനിക്ക് ശരിക്കും തോന്നിയത് നമ്മുടെ മറ്റൊരു സിനിമയിലെ ജയറാം ഏട്ടൻ പോലീസായിട്ട്, അത് തന്നെ. ഇതിൽ രണ്ടിൽ ഏത് തരം പോലീസാണ് ശരിക്കും? പാവം പാവം, വളരെ പാവം ശ്രീനിവാസൻ. ഓക്കെ, കള്ളന്മാര് എന്നെ വരട്ടുന്നു. ആ പിന്നെ അത് ട്രെയിലറിൽ കാണാനല്ല, കാരണം പിങ്കർ ബാബു ഇയാളുടെ അടുത്ത് പറയണ്ടല്ലോ കൊച്ചാളെ, അതും ഇയാൾ യൂണിഫോമിൽ നമ്മളെ വിളിക്കുന്ന ആ പേര്. അയാൾ അത്രയും പാവണയാള്. അത് പക്ഷെ ഞാൻ ഡൗട്ട് വെച്ചു, ശരിക്കും ഇന്ന് റിയൽ സിനാരിയോ അങ്ങനെ ഒരു പോലീസുകാരനെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മറ്റു പോലീസുകാർ എടുത്തിട്ടിരിക്കത്തില്ല? ഇയാളുടെ ഒപ്പം വേറെ പോലീസുകാരില്ല. ഓ, ആ സിനിമയില് ആ സീനിൽ വേറെ പോലീസുകാരില്ല. ഇല്ല, പിന്നെ ഇടിക്കണ പോലീസുകാരല്ല ആനവരത്തിലെ പോലീസുകാര്, പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. അതല്ലേ, ഓക്കെ. എങ്ങനെയാണ് ഈ സിനിമ ഫസ്റ്റ് സിനിമയായിരുന്നു, റീൽസ് വഴി കണ്ടാണ് വന്നത് എന്ന് പറഞ്ഞു അല്ലെ? റീൽസ് അല്ലായിരുന്നു, ഒരു വീഡിയോ ആയിരുന്നു. എന്തായിരുന്നു ആ വീഡിയോ? ഇല്ല, അതെന്റെ മിസ് കേരളന്റെ ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അത്രയായിരുന്നു. പക്ഷെ ചൈതന്യ പ്രകാശ് എന്ന് പറഞ്ഞു, ചൈതന്യ പ്രതാപാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ചൈതന്യ. ഓക്കെ, റീൽ ആയിരുന്നില്ല അന്ന്. 2019 മിസ് കേരള എല്ലാം ഓൺലൈൻ ആയിരുന്നു, സ്റ്റാർട്ടിംഗ് ഫ്യൂ സെലക്ഷൻ റൗണ്ട്സ്, കാരണം കോവിഡും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്റെ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ടാസ്ക് ആയിരുന്നു, അത് ഇൻട്രൊഡക്ഷൻ അത്രേ ഉള്ളൂ. ആ വീഡിയോ പക്ഷെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് കൺഗ്രാചുലേഷൻസ് ഓൾ ദി ബെസ്റ്റ് എന്നൊക്കെ ഇട്ട്. ഈ വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ റീച്ചായി, വ്യൂസായി. അങ്ങനെ ഈ വീഡിയോ ആണ് ഈ മനീഷ് എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറിന്റെ കയ്യിൽ പെട്ട്, അവര് ഇവരുടെ കൊച്ചാൾ ടീമിന് അയച്ചു കൊടുത്തു. ഇവരുടെ എന്നല്ല, ഇപ്പം നമ്മുടെ ടീം, കൊച്ചാൾ ടീമിന് അയച്ചു കൊടുത്തു. അവിടുന്ന് സ്ക്രിപ്റ്റ് റൈറ്റർ മിഥുൻ ചേട്ടൻ വിളിക്കായിരുന്നു, ഉണ്ടായ മിഥുൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഓഡിഷന് വരാവോ, കൃഷ്ണശങ്കറാണ് നായകൻ, കൊച്ചാൾ എന്ന് പറഞ്ഞ ഒരു പടമാണ്. ഞാൻ പറഞ്ഞു ഓഡിഷന് വരാം ചേട്ടാ എന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഫസ്റ്റ് ഓഡിഷനാണ് ആക്ച്വലി. അപ്പം ഓഡിഷൻ പോയി, അവർ അത്യാവശ്യം കുറച്ച് സീൻസൊക്കെ പറഞ്ഞ്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ചൈതന്യൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും, ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും, അങ്ങനെ ഓരോരോ സീൻസ് ഇങ്ങനെ പറഞ്ഞ് അതിൻ്റെ റിയാക്ഷൻ ആയിരുന്നു ഓഡിഷനിൽ. അവസാനം കരയാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിരുന്നു ഓഡിഷൻ. അത് കഴിഞ്ഞ് ഞാൻ പോകുന്നു, എനിക്ക് മിസ് കേരള പരിപാടി ഇത് കഴിഞ്ഞിട്ട് നടക്കുന്നു, തിരിച്ച് ബാംഗ്ലൂരേക്ക് പോകാൻ ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലത്താണ് എനിക്ക് ശ്യാം ചേട്ടൻ്റെ കോള് വന്നത്. പിന്നെ ചൈതന്യ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, ചൈതന്യ 15th ആണ് കൊച്ചാളുടെ പൂജ. ഞാൻ പറഞ്ഞു ഓക്കെ പോരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നത് എന്തായാലും ഓഡീഷനിലെ പിള്ളേരെയൊക്കെ വിളിക്കുന്നുണ്ടായിരിക്കും പൂജ എന്നൊക്കെ. പിന്നെ പറഞ്ഞു ചൈതന്യയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കിച്ചുവിന്റെ പേരായിട്ട് സിനിമയിൽ. അപ്പൊ ഞാൻ എന്റെ അമ്മയെ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഓഡിഷൻ പോയത് ഞാൻ പറയണത്ര. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഞാൻ പോകുന്നതിന് പകരം എന്റെ ബസ് ഇങ്ങനെ എന്റെ മുന്നിൽ കൂടി പോയി. വീട്ടുകാർ വന്നു കൊച്ചിയിലേക്ക്,
അങ്ങനെ പൂജ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങനെ അത്യാവശ്യമായി. അങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞു, ബിക്കോസ് നമുക്കറിയില്ല നമുക്ക് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സിനിമ എന്നുള്ളത് നമ്മൾ ആകെ വ്യൂവർ പെർസ്പെക്ടീവിലാണ് കണ്ടിട്ടുള്ളത് എല്ലാരും. അപ്പം അമ്മ ഇങ്ങനെ ഇവളെന്താ പറയുന്നത്, അമ്മ ഇങ്ങനെ ഞെട്ടിയിരിക്കും, ഇതെന്താണ് ഈ പൂജ നടക്കുന്ന വെച്ചാൽ നീ പോവോ, നീ സിനിമയിൽ പോവെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആ നോക്കുന്നു, അച്ഛൻ പറഞ്ഞു നീ എന്തേ കാണിക്കുന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ. അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല നിക്ക് നിക്ക് പൂജയല്ല നിക്ക്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതൊരു ആലോചിക്കാം മനസ്സിലാക്കി എന്ത് പറയും എന്ത് പറയും. പിന്നെ പക്ഷേ ഈ ടീം എന്നെ അച്ഛനോടൊക്കെ സംസാരിച്ചു എന്തോരം പേരും ട്രൈ ചെയ്യുന്നതാണ് സിനിമ ഒക്കെ. അപ്പം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവർ സമ്മതിച്ചു. അവസാനം എനിക്ക് സ്ക്രിപ്റ്റ് അച്ഛനോടൊന്നും പറഞ്ഞില്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ അച്ഛൻ പിന്നെ അവസാനം പറഞ്ഞു ഓക്കെ നീ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഓഫീസിൽ നിന്ന് ലീവ് എടുത്തു. അവിടെ പോയി പിന്നെ ഒരു വൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ എന്തായാലും നമ്മൾ കേട്ടു എന്താ ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊണ്ട് വൈറലായിട്ടാണ് ആയിരുന്നു. അപ്പൊ എന്തായാലും ചൈതന്യ നമുക്ക് പുതിയൊരു പുതുമുഖ നായിക തന്നെയാണല്ലോ. അപ്പൊ ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറഞ്ഞില്ല, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെയായിരുന്നു? ഇനിയിപ്പോ നമുക്ക് പുതിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. ഇല്ല ഇൻട്രൊഡക്ഷൻ വീഡിയോയില് പേര് ചൈതന്യ പ്രതാപ്, 26 ഇയർ ഓൾഡ്. പിന്നെ എന്താണ് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത്, അഞ്ചാറ് ടേക്കിൽ പോയ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒന്നുമില്ല. ഞാൻ ആദ്യം ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയി, ഇൻഫോസിസിൽ സീനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം മോഡലിങ്ങും പിന്നെ ഇങ്ങനത്തെ ഫോട്ടോഗ്രാഫി, എനിക്ക് ഫോട്ടോഗ്രാഫ്സ് എടുക്കാനല്ല, എനിക്ക് ഫോട്ടോഗ്രാഫി ഫോട്ടോസ് ഇഷ്ടമാണ്, ഭയങ്കര നിന്നുകൊടുക്കാൻ പോസ് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഞാൻ കിട്ടുന്ന ചാൻസ് ഒക്കെ ഞാൻ അങ്ങനെ ചെയ്യും, ഫോട്ടോഷൂട്ട്സ് ചെയ്യും. പിന്നെ അതാണ് ഇങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ചാൻസ് കിട്ടാൻ ഞാൻ ചെയ്യും. അങ്ങനത്തെ താല്പര്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അതായത് നമ്മളിപ്പോഴും രണ്ടുപേരായിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ചില നേരം നമ്മൾ ആരില്ലെങ്കിലും ഒരാളിലേക്ക് ഫോക്കസ്ഡ് ആയി പോകും. ആ കോൺവെർസേഷൻ രസമായി കഴിഞ്ഞാൽ നമ്മൾ ആ കോൺവെർസേഷൻ പിടിച്ചോണ്ടു. അപ്പൊ എപ്പോഴെങ്കിലും എനിക്ക് വേണ്ട, പിന്നെ നിങ്ങൾ നടത്തിക്കോ ഞാൻ എണീറ്റ് പോട്ടെ എന്ന് തോന്നി. ഞാനിപ്പോ ആലോചിച്ചു ആണല്ലേ എന്റെ ഇരിപ്പുണ്ടോ മുഖം വൈകാറിയോ? അതെ ഞാൻ ഇപ്പൊ ആലോചിച്ചുള്ളൂ എന്തിനാ ഞാൻ ഓടിക്കുന്നത്. ഇങ്ങനെ ഇരിക്കണുണ്ടപ്പോ തോന്നി, ഇനി ചോദിക്കുന്നതിന് ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ തിരിച്ചു ചോദിക്കില്ലല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റോറികൾ, ഏറ്റവും കിടിലം പോലീസ് സ്റ്റോറികൾ നമുക്ക് കൊണ്ടുവന്നത് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് നമ്മുടെ രഞ്ജി സർ. അപ്പം അദ്ദേഹം ഈ ചിത്രത്തിൽ കൂടെ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു നടാ പോലീസ് ആകുമ്പോ നീ ഇങ്ങനെ നടക്കണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം നീ നിന്നെ ക്യാരി ഓഫ് ചെയ്യുന്നത്? വളരെ കുറച്ചുള്ളൂ സിനിമയിൽ സാർ. ആ സമയത്ത് പോലീസ് സീക്വൻസിലല്ല, മീൻസ് ഞാൻ പോലീസ് യൂണിഫോം ആയിട്ടില്ല, അല്ലാത്ത കുറച്ച് സീക്വൻസ് ആണ് സാറായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പോലീസിന്റെ സാധനം ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഞാൻ കുട്ടേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, വിജയരാമൻ സാറിന്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് ഇതെങ്ങനെ അഭിനയിക്കും ഇതെങ്ങനെ പറയണം എന്നൊക്കെ കുട്ടേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പണിക്ക സാറായിട്ട് ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല. ഇല്ല. ഓക്കെ, എങ്ങനെയാണ് ശരിക്കും സാർ? ശരിക്കും നമ്മൾ ഈ കാണുമ്പോൾ എപ്പോഴും വലിയ വലിയ ഡയലോഗ് പറയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് മറ്റേ കൂൾ അച്ഛനാണ്. ഇതിന്റെ കൂൾ അച്ഛനായിട്ട് ഇപ്പൊ പൊതുവെ നമ്മൾ ന്യൂജന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ പൊതുവെ പ്ലേസ് ചെയ്യുന്ന ഒരാൾ അദ്ദേഹം ആണല്ലോ. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ പെടുന്ന ഒരാളാണ്. അത് എങ്ങനെ വാട്ട് കൈൻഡ് ഓഫ് എ പേഴ്സൺ ഈസ് ഹി? ഓക്കെ, ശരിക്കും സംസാരിക്കും ഇതുപോലത്തെ മറ്റേ വലിയ വലിയ ഖണ്ഡഗടാഹൻ വാക്കുകൾ. അത് നമ്മള് അവര് വായിക്കുന്ന പുസ്തകങ്ങളുടെയും അവർ കാണുന്ന പ്രോഗ്രാമിൻ്റെയും സംഭവങ്ങൾ കാരണം വാക്കുകൾ അവർക്ക് അതേ കിട്ടുള്ളൂ. നമ്മൾ ഈ വായനയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വായൽ കളിയാന്നും അച്ചമ്പി ഇതൊക്കെ വരുള്ളൂ. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസമുള്ളൂ. അല്ല അവരെ ലെവലിൽ കൂടാൻ വേണ്ടി വായിക്കുന്നല്ല, വായിക്കണ ചിലപ്പോൾ ഇഷ്ടമായിരിക്കും. അങ്ങനെ വരുന്ന വാക്കല്ല, സീരിയസ് അങ്ങനെ വരുന്ന വാക്കുകളാണ്. ഇപ്പൊ പൃഥ്വിരാജ് എന്തുകൊണ്ട് ഇംഗ്ലീഷ് പറയുന്നു, അദ്ദേഹം വായിക്കുന്നു, ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. ഇല്ല ഇല്ല തൊടാറില്ല എന്നല്ല, ഒരു സിനിമയിൽ കേറണ സമയത്ത് ബുക്ക് വായന വേണമെന്നൊക്കെ പറഞ്ഞ ആരൊക്കെ പറ്റിച്ച സമയത്തും പിന്നെ അതുപോലെ നമ്മള് ശരാശരി എല്ലാവരും മലയാളികൾ എന്ന് ഞാൻ പറയാം, എല്ലാവരും ഡെസ്പ് ആകുമ്പോ പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റ് വായിക്കും. അത് നമുക്കൊരു ഊർജം തരുന്ന ഒരു സാധനമാണ്. അങ്ങനെ അത് വായിച്ചിട്ടുണ്ട്. പിന്നെ ചേതൻ ഭഗത്തിന്റെ കുറച്ച് സംഭവങ്ങൾ, അത് ആ 3 ഇഡിയറ്റ്സ് പടം കണ്ടപ്പോ പുള്ളിയുടെ ബുക്ക് ആണെന്നാണ് ഞാൻ ഇപ്പോഴും അറിയണത്. അപ്പൊ അങ്ങനെ അത് വായിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഉണ്ണിയാറിന്റെ ചെറുകഥകള്, മുകുന്ദന്റെ ചെറുകഥകള് സംഭവങ്ങള്, പിന്നെ ബഷീറിന്റെ കഥകള്. അത് ഏത് പ്രായത്തിലും ഏത് സമയത്തും എപ്പോ വേണമെങ്കിലും അങ്ങനെ വലിയ വായന ഒന്നുമില്ല, ഇങ്ങനെ ചെറിയ ചെറിയ ശീലങ്ങളുള്ളൂ. പറഞ്ഞു ആൾക്കാര് പറഞ്ഞു പറ്റിച്ചു വായന സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അത്യാവശ്യമാണ്. പറ്റിച്ചു എന്ന് പറയാൻ കാരണം അല്ല, പറ്റിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഈ പറയണ നോളജ് വേണം, അല്ലെങ്കിൽ നമുക്ക് ഈ പറയണ വലിയ വലിയ വാക്കുകൾ
പണിക്കർ സാറ് പറയുന്ന മലയാള ഭാഷയിൽ രഞ്ജിട്ടും പറയുന്ന മലയാള ഭാഷയൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അതൊക്കെ പറഞ്ഞുതരേണ്ട ഡയറക്ടറും റൈറ്റേഴ്സും ഉണ്ട്. ആക്ടറിന്റെ കാര്യം പറഞ്ഞത്, അത് ഞാനിപ്പോ പോലീസുകാരനായിട്ട് അഭിനയിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിപ്പിച്ചാൽ മതി, ലൈക്ക് ബിലീഫ് ഉള്ള സിനിമ. അതിനെന്തൊക്കെ ചെയ്യണം? ഇപ്പൊ ചിലപ്പോ അതിന് മുഴുനീള ഒരു ഡയലോഗ് പറയേണ്ടി വരും, അത് കാണാപ്പാടം പിടിച്ച് ഞാൻ പറയേണ്ടി വരും. കാരണം എന്റെ ജോലി ഇതാണ്, അഭിനയവും. അപ്പൊ ആ ഒരു സാധനമുള്ള മുൻധാരണകളിൽ മുന്നേ പോയ ചില വിചാരങ്ങൾ നമുക്കുണ്ട്. ഒറ്റ ടേക്കുകൾ ശരിയാക്കിയില്ലെങ്കിൽ നാണക്കേടാണ്. അപ്പൊ നമ്മള് നേരത്തെ എവിടെ നിൽക്കുക, നമുക്ക് കിട്ടിയ ഇതുപോലെ തന്നെ കിട്ടിയ ഒരു സാധനമാണ്. ഇപ്പൊ നമ്മള് പറയുന്നു ആ ടേക്ക് ഓക്കെ ആണെന്ന് പറയുമ്പോൾ നമ്മള് പറയുന്നു ശ്യാമ ഒരു പ്രാവശ്യം കൂടി പോടാ, അത് ഇത്രയും നാളും ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ എടാ ഒരു സാധനം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഈ സംഭവമാണ് എല്ലാ ഇത്. അത് അങ്ങനെ ചെയ്ത് ചെയ്ത് മാറി വരുള്ളൂ. അങ്ങനെ എപ്പോഴെങ്കിലും ഒന്നും കൂടെ എടുക്കാം എന്ന് ചോദിച്ചിട്ട് അത് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, കാരണം ഞാൻ ഇപ്പൊ ഭയങ്കര സീനിയേഴ്സ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിനെ ഇപ്പൊ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഒരു മുക്കാൽ ഭാഗത്തുള്ള എന്റെ സിനിമകൾ പുതിയ ആൾക്കാരായിരുന്നു. അപ്പൊ ഒരു ഫ്രണ്ട് സർക്കിളിലെ ഒരു സാധനം, ഇപ്പൊ അൽഫോൺസ് ആണെങ്കിലും അളിയ പ്രാവശ്യം നമുക്കൊന്ന് പോയാലോ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ നേരത്തെ ഒരു ഇന്റർവ്യൂല് ചേട്ടൻ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ ഇത് ഇട്ടിട്ട് വരുമ്പോ ഫാൻസി ഡ്രസ് ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് തോന്നി എന്ന് പറഞ്ഞത്. ഫാൻസി ഡ്രസ്സിന് പോലും പോലീസ് യൂണിഫോം ഇട്ടിട്ടില്ല. ഓക്കേ, അങ്ങനെ പറഞ്ഞു. രണ്ടാമത്തെ സോറി ഉണ്ടോ ഇന്റർവ്യൂ തുടങ്ങിയിട്ട്? ഇനി കുറച്ച് അധികം കേൾക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഈ ഒരു അരമണിക്കൂറിനുള്ളിൽ ചേട്ടൻ നാലഞ്ച് മണി ഇനിയും കേൾക്കും. ഓക്കെ, അപ്പൊ തോന്നിയായിരുന്നു ചൈതന്യക്ക് ഇങ്ങനെ കണ്ടപ്പോ തോന്നിയായിരുന്നു എന്തെങ്കിലും ചിരിയോ തമാശ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ? പുള്ളിക്ക് പറഞ്ഞ പോലെ ഫീൽ ചെയ്ത പോലെ അങ്ങനെ വേറെ ആർക്കെങ്കിലും തോന്നിയതല്ല. ഇപ്പൊ കിച്ചോട്ടൻ പറയുന്നത് മനസ്സിൽ പോലും കിച്ചോട്ടൻ പോലീസ് യൂണിഫോമിൽ തന്നെ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ആരും സിനിമയിൽ കണ്ടിട്ടും ഇല്ല പുള്ളിനെ, അതുകൊണ്ട് തന്നെ നമ്മളും ഇമാജിൻ ചെയ്തിട്ടില്ല. അപ്പൊ കിച്ചോട്ടൻ പോലീസ് യൂണിഫോമിൽ വരുന്ന ഒരു സീൻ ട്രെയിലറിലും ഉണ്ട്, ഫസ്റ്റ് ടൈം അത് പുള്ളിയുടെ ഫസ്റ്റ് പോലീസ് യൂണിഫോമിൽ വരുന്ന സീനാണ്. എന്നെ ഞാനും ഫസ്റ്റ് ടൈം കാണുന്നതാണ് സിനിമയിൽ, ഞാനും ഫസ്റ്റ് ടൈം കാണുന്നു, റിയൽ ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോലീസ് യൂണിഫോമിൽ കാണുന്നത്. അപ്പം ശരിക്കും പോലീസ് യൂണിഫോം ഇട്ട് എടുത്ത ആദ്യത്തെ സീനും അതായിരുന്നു. അപ്പൊ പുള്ളിയുടെ മുഖത്തൊരു ചമ്മൽ നിറഞ്ഞൊരു ക്യൂട്ട്നെസ് ലോഡഡ് ആയ ഒരു ചിരിയാണ്. അല്ല, ശരിക്കും പറഞ്ഞാൽ പുള്ളിയും ഫസ്റ്റ് ടൈം ആണ് പോലീസ്. അപ്പൊ എന്നെ കാണിക്കാൻ സീൻ ഇങ്ങനെയാണ് എന്നെ കാണിക്കാൻ വരുന്നു, അതാണ് ട്രെയിലറിലുണ്ട് അങ്ങനെ. അപ്പൊ പുള്ളി ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, പുള്ളി ഭയങ്കര ചിരിയും ഭയങ്കര ഇങ്ങനെ ചമ്മല് അങ്ങനെ, അത് കാണുമ്പോൾ നമ്മുടെ റിയാക്ഷനും അതുപോലെ തന്നെ ആവും. അപ്പൊ ഇത് അത് അതുപോലെ തന്നെയായിരുന്നു. ഇത് ഇറങ്ങി വരുമ്പം എന്റെയും ഫീലിംഗ് അതായിരുന്നു, ഭയങ്കര ക്യൂട്ടാണല്ലോ നമ്മള് വിചാരിച്ചിട്ടില്ല ഇതൊരു പോ. അപ്പൊ പോലീസ് യൂണിഫോം പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര വ്യത്യാസം, ഇതിന് മുന്നേ ഇല്ല. ഈ പടത്തിൽ ആദ്യം പോലീസ് ആവാൻ വേണ്ടിയല്ലേ, ആ സമയത്തൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത്തരം കാഷ്വൽസും അങ്ങനത്തെ ഡ്രസ്സ് നാടൻ അങ്ങനത്തെ ഡ്രസ്സസ് അല്ലേ ഇടുന്നത്. അപ്പൊ പോലീസ് യൂണിഫോമിൽ ഇടുന്ന നമ്മള് ആ കൊള്ളാലോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ കിച്ചോട്ടും, ആ ചമ്മലാണ് മുഖത്ത് കാണുന്നത്, അത് ഭയങ്കര ക്യൂട്ട് ലുക്ക് ആയിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും കണ്ടപ്പോ അങ്ങനെ ആയിരുന്നു കേട്ടോ. കിച്ചോടെ ഇതുവരെ നമ്മളെ കണ്ടിട്ടുള്ളത് ഒന്നെങ്കിലും മറ്റേ മുണ്ട കൊടുത്തിട്ട് അല്ലെങ്കിൽ കാഷ്വൽസ്. ഇപ്പൊ ടോട്ടലി ഒരു ഡിഫറൻസ് ആണ് അറ്റേറിൽ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് സിനിമയുടെ കാര്യങ്ങൾ നമ്മൾ കുറെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് ഞങ്ങളുടെ ഈ ആൾക്കാരുടെ ഒക്കെ എടുത്തിട്ട് നമ്മുടെ റാപ്പിഡ് ഫയർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. എപ്പോഴും പൊതുവെ നമ്മുടെ ഫോളോവേഴ്സിന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസിന് നമുക്ക് ചെറിയ ഒരു റൗണ്ട് അടിക്കാം. ഭയങ്കര ക്ലീഷ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്, അറിയുമെന്ന് തന്നെ പറയും, ഫ്രഷ് ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല. ഓക്കെ, അപ്പം ഏറ്റവും ആദ്യത്തെ എന്ന് പറയുന്നത് ചേട്ടന്റെ അടുത്താണ്. ഓക്കെ, നാളെ രാവിലെ ഉറക്കം എണീക്കുമ്പോഴത്തേക്കും ചേട്ടൻ അറിയാണ് ചേട്ടൻ വീണ്ടും 6 വയസ്സുള്ള കുട്ടിയായി മാറി. 6 വയസ്സ്? എന്തി, ഞാൻ എന്റെ രണ്ട് പിള്ളേരൊപ്പം കളിക്കും. ഓമിക്ക് 8 വയസ്സ്, മോൾക്ക് 3 വയസ്സ്. ഓക്കെ, എനിക്ക് ഈ ഓർമ്മ ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണെങ്കിൽ അടിപൊളി, സൂപ്പർ. ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്ന സാധനം ഇതായിരിക്കും. ഏമേ 6 വയസ്സാവണേ, ഭയങ്കര രസമല്ലേ. അവന്റെ ഒപ്പം കളിക്കാൻ പറ്റണം, അവന്റെ ഒപ്പം ക്രിക്കറ്റ് കളിക്കാൻ പറ്റണം, അതുപോലെ ഓടാൻ പറ്റണം, മോളുടെ ഒപ്പം ഇങ്ങനെ നടക്കാൻ പറ്റണം, അതല്ല പരിപാടിയാ. ചേച്ചി മൂന്നുപേരെ നോക്കും, ഇപ്പൊ രണ്ടുപേരെ മൂന്നുപേരെ നോക്കും, മൂന്നിൽ ഏറ്റവും അടിപൊളി. ഓക്കെ, നാളെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ഉടനെ, ഓക്കെ, എനിക്ക് ശരിക്കും വന്നത് ഇതിന്റെ ഓപ്പോസിറ്റ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ എന്തുകൊണ്ട് എനിക്ക് അത് ചോദിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതിന് ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തു. അതായത് ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ വലിയ ബാഗ് എന്ന് പറയുന്ന ഒരുപാട് പണം, ഒരു $10 million കാണാം. എന്തി എന്താ $10 million കാണുക, കളഞ്ഞു കിട്ടുകയാണ്, കളഞ്ഞു കിട്ടുകയാണ്, കളഞ്ഞു കിട്ടുന്നതോ?
അയ്യോ കക്കലായി പോകും എടുത്ത പോലീസ് സ്റ്റേഷൻ സത്യസന്ധമായി പറയണം പ്രേക്ഷക സമീക്ഷം ഇല്ല എടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ആ കൊടുത്തതിന് എനിക്കൊരു റിവാർഡ് വയ്ക്കും ഓക്കെ സൈക്കിളോടിക്കലും പോവാണ് ഓക്കെ സുരേഷ് ഇതിലിപ്പം പോലീസ് വേഷമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോലീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മള് ലാൽ സുരേഷ് സാറിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് സുരേഷ് ഗോപി സാറിനായിരിക്കും ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ആൻഡ് യു ആർ ഓൾസോ ഫാൻ ഓഫ് ഭരത്ചന്ദ്രൻ ഐ പി എസ് അല്ലേ ഓക്കെ അപ്പം സുരേഷ് ഗോപി സാറിന്റെ പോലെ ഒരു പഞ്ച് ഡയലോഗ് പറയാൻ പറഞ്ഞാൽ ഏത് ഡയലോഗ് പറയും നമുക്കിപ്പോ ഡയലോഗ് കാണാം ഇല്ല സുരേഷ് സാറിനെ പോലെ പഞ്ച് ഡയലോഗ് പറയാൻ പറ്റില്ല ഇല്ല അതുകൊണ്ടാണ് കൊച്ചാൾ പോലത്തെ ചെറിയ പടങ്ങൾ ഞാൻ ചെയ്യുന്നത് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യൂലേ മുഴുവൻ ഡയലോഗുകള് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത് കൂട്ടി ഞാനത് പറഞ്ഞു നോക്കിയിട്ടില്ല അല്ലെങ്കിൽ ഞാൻ ചെയ്തു നോക്കിയിട്ടില്ല പിന്നെ അതിനൊരു ഇപ്പൊ ഡബിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ആ ഡയലോഗ് പ്രസന്റേഷനിലാണെങ്കിലും അതിനൊരു ലെങ്ത് ഉണ്ട് ബ്രീത്ത് എടുത്തിട്ട് ലെങ്ത് പറയുന്നത് കേട്ടാ അറിയാൻ പറ്റും ഒരു സ്പുടത ആ ഒരു കുറച്ച് സാധനങ്ങളുണ്ട് അത് ഭാവിയിൽ പറയായിരിക്കും ഇപ്പൊ എന്തായാലും മുഷ്കിലാണ് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് മാത്രമാണ് ബാക്കി ബാക്കി പിന്നെ അങ്ങോട്ട് ഒറ്റ ഇതിലല്ലേ പറയുന്നത് ആ എനിക്ക് ഉണ്ടാകാൻ ഒറ്റ ഷോട്ട് അത് ആ ഷോട്ട് ഇങ്ങനെ ഫോളോ ചെയ്ത് പോയിട്ട് ആ ഡോറ് തുറക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട് പക്ഷെ അത് അത് റീ പോവാണ്ടിരുന്നത് അത്രയും ലെങ്ത് ഷോട്ട് പുള്ളി അത്രയും ഗംഭീരമായിട്ട് ഫിലിമിൽ ഷൂട്ട് ചെയ്ത സാധനമാണ് അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ അത് അത്രയൊക്കെ എഫേർട്ട് എടുത്ത് അദ്ദേഹം ചെയ്ത പരിപാടി നമ്മള് പറ്റില്ല എപ്പോഴെങ്കിലും വലിയ ഷോട്ട് പേടിച്ചിരുന്ന് ചെയ്ത് ശരിയാക്കിയതുണ്ടോ അത് കൊളിച്ചോ ഇല്ലോ എന്നുള്ള കൊച്ചാൾ വരുമ്പോൾ അറിയുള്ളൂ അതായത് ബാക്കിയുള്ള സിനിമകളിനേക്കാളും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു ഇപ്പൊ നമ്മളൊരു പോലീസ് അല്ലെങ്കിൽ വക്കീൽ അതൊക്കെ ചെയ്യുമ്പോ അവര് കോർട്ടിൽ സംസാരിക്കുന്ന ഓഫീസ് വക്കീൽ ഓഫീസിൽ സംസാരിക്കുന്ന ഭാഷയായിരിക്കില്ല അതുപോലെ തന്നെയാണ് ഒരു കോൺസ്റ്റബിൾ അയാളുടെ സുപ്പീരിയർ ഓഫീസറെടുത്ത് സംസാരിക്കുന്നത് അച്ചടി ഭാഷ എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയുന്ന പദങ്ങളില്ലേ അതുപോലെ ആയിരിക്കും സംസാരിക്കുക അങ്ങനത്തെ ഒരു സമയം മുരളിച്ചൻ്റെ അടുത്ത് പറയുന്ന ഒരു സംഭവമുണ്ട് ആ സംഭവമാണ് ഞാൻ കുട്ടേട്ടൻ്റെ അടുത്ത് ചോദിച്ചു കുട്ടേട്ടത് എങ്ങനെ പറയാൻ പറ്റും എനിക്കറിയില്ല എനിക്ക് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്കതങ്ങനെ അച്ചടി ഭാഷയിൽ മലയാളം പറയാൻ പറ്റുമോ എന്നും എനിക്കറിയില്ല അപ്പം എവിടെയൊക്കെ നിർത്തണം എന്നറിയില്ല ഏതിനൊക്കെ നമ്മൾ ഇത് കൊടുക്കുക അതൊന്നും എനിക്കറിയില്ല പക്ഷെ അങ്ങനെ ഞാനൊരു സീൻ ചെയ്തു അപ്പം അതിൻ്റെ കുറച്ച് കട്ട് ഇതിന്റെ ഷൈൻ്റെ ടീസറിൽ ഇട്ടിട്ടുണ്ട് ഷൈനെ കുറിച്ച് ഞാൻ പറയുന്ന ഒരു സാധനം അതാണെന്ന് തോന്നുന്നു എനിക്ക് കൊച്ചാൾ സിനിമയിൽ ഭയങ്കര പാടായിട്ടും ആ അത് ഇതെങ്ങനെ കാരണം ബാക്കിയുള്ള സിനിമകളിൽ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഇത്രയും പാടല്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയില്ലേ ആ സാധനം അത് പത്താം തീയതി പറയട്ടെ നമ്മുടെ കഥ തുടരുന്ന സിനിമയിലകത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വളരെ ഒരു ഇതായിട്ടുള്ള സീനുണ്ടായിരുന്നു കെ പി സിയിൽ എഴുതി ചേച്ചി പറയുന്നുണ്ട് നമ്മള് പെണ്ണുങ്ങൾക്കൊക്കെ അപ്പം ശരിക്കും അങ്ങനെയാണോ പെണ്ണുങ്ങൾക്ക് കരയാൻ അത്ര നേരം മതിയോ അതല്ല രണ്ടു പാർട്ടിയാണ് രണ്ടു പാർട്ടിനെ ക്വസ്റ്റിന് ഒന്ന് പെണ്ണുങ്ങൾക്ക് കരയാൻ അത്ര അര നിമിഷം മതിയോ രണ്ടാമത് ചൈതന്യ എന്ന ആക്ട്രസിന് കരയാണെന്നുണ്ടെങ്കിൽ എത്ര നേരം വേണം ഞങ്ങൾക്ക് ഇപ്പൊ ഒന്ന് കരഞ്ഞ ഇതുവരെ ആക്ട്രസിനെ ആരും ഗസ്റ്റിനെ കരയിപ്പിച്ച് വിട്ടിരുന്നത് നമ്മളെ ക്വസ്റ്റ്യൻ നേരം മതിയോ കരയാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാ എനിക്ക് തോന്നുന്നു ആമ്പിള്ളേർക്കും ഈ സമയം മതിയായിരിക്കും അറിയുന്നവർക്ക് പെണ്ണായാലും അറിയണം കരയണത് എങ്ങനെയാണെന്ന് അറിയണം എല്ലാവർക്കും പറ്റണം എന്നില്ല അതേപോലെ ആമ്പിള്ളർക്ക് എല്ലാവർക്കും പറ്റില്ല എന്നില്ല അഭിനയിക്കാൻ അറിയുന്നവർ ഇപ്പൊ ചിലപ്പോ കിച്ചോടനോ കിച്ചോടനോ എന്റെ എനിക്ക് കരയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കാര്യ സാധിക്കാൻ അച്ഛനമ്മന്റെ അടുത്ത് കരഞ്ഞിട്ടുണ്ട് ഇല്ല കരഞ്ഞിട്ടുണ്ട് എന്തിനായിരുന്നു എനിക്ക് ഓർമ്മയില്ല ഇപ്പൊ കരയാൻ പറയുന്നെങ്കിൽ ഞാൻ കരയില്ല വേണ്ട വേണ്ട ഇന്നത്തെ കരയുന്നുണ്ടോ നോക്കാം അത് നോക്കാലോ സിനിമയിലിട്ട് നോക്കറിയുന്നുണ്ടോ ഇല്ലയോ അത് സിനിമ ഓഡിഷന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അതെ ഓഡിഷന് കരയാൻ പറഞ്ഞിട്ട് എങ്ങനെയാണ് മെഡിറ്റേഷൻ ഒന്നല്ല ഞാൻ ട്രൈ ചെയ്തത് ആദ്യമായിട്ടാണല്ലോ ഒരാൾ പെട്ടെന്ന് തന്നെ ഒന്ന് കരഞ്ഞ എന്ന് പറയുന്നത് ഞാൻ പെട്ടെന്ന് ആലോചിക്കാൻ ശ്രമിച്ചത് ലൈഫിൽ എന്തെങ്കിലും സങ്കടം വരുന്ന കാര്യങ്ങൾ നമ്മൾ ചിലപ്പോ നമ്മൾ ഓരോരിക്ക ഓർത്ത് കരയില്ല അങ്ങനെ എന്തെങ്കിലും ഓർക്കണ്ട അപ്പൊ ആണെങ്കിൽ ഒന്നും ഓർമ്മ കിട്ടണമില്ല സങ്കടമുള്ള കാര്യങ്ങൾ കാരണം ഓഡിഷനിലാണെന്നുള്ള ഇത് കോൺഷ്യസ്നെസ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ
കണ്ണൊക്കെ പ്രസ് ചെയ്ത് വെച്ച് കരഞ്ഞതാണെന്ന് തോന്നുന്നു എനിക്ക്. അന്ന് പിച്ചില്ല, പക്ഷെ അങ്ങനെ കരഞ്ഞത് ഇങ്ങനെ കരഞ്ഞില്ല, കണ്ണൊക്കെ എന്ന് പറഞ്ഞ സങ്കട എക്സ്പ്രഷൻ ആണ്. അപ്പൊ അങ്ങനെ കരഞ്ഞതാണ്, കടിച്ചു കടിച്ച് ഇങ്ങനെ കരഞ്ഞത്. ഈ ചൈതന്യം പറഞ്ഞതിന്റെ ഒരു കാര്യം ഞാൻ ചോദിച്ചോ, ഈ ആണുങ്ങൾക്ക് പൊതുവെ നമ്മുടെ ഇവിടുത്തെ ഒരു സൊസൈറ്റിയിൽ എപ്പോഴും പറയും ആൺകുട്ടിയാണ് നീ കരയണ്ട, ഏ ആൺകുട്ടികളെ കരഞ്ഞുകൂടാ, അയ്യോ ആൺകുട്ടിയല്ലേ പറഞ്ഞു. അങ്ങനെ ഒരു സാധനം വേണോ ചേട്ടൻ? എന്ത് തോന്നുന്നു അങ്ങനത്തെ ഒരു ഇതിപ്പം ഔട്ട് ഓഫ് റാപ്പിഡ് ഫയർ ഈ ഒരു ടോക്ക് വന്നോണ്ട് ഞാൻ ജസ്റ്റ് ചോദിക്കാം. വേണോ എന്ന് ചേട്ടൻ ഒരു മോനുണ്ട്, അപ്പം അവൻ കരഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം കരച്ചില്ല, അവള് പിന്നെയും കരയുള്ളതാണ്. ഓക്കെ, ഇല്ല ഇത് അത് പണ്ട് പഴമക്കാര് പറയുന്ന ഒരു സംഭവമാണ്, ആണാണെങ്കിൽ കരയാൻ പാടില്ല. ഇപ്പോഴത്തെ പുതിയ പഠനങ്ങൾ അല്ലെങ്കിൽ പുതിയ ഡോക്ടേഴ്സ് പറയുന്ന വെച്ചാൽ നമ്മുടെ മാനസിക സംഘർഷാവസ്ഥ അത് ഈ കരച്ചിലൂടെ മാറും, ഇല്ല എങ്കിലാണ് വിഷാദവും ബാക്കിയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ കരയാൻ തോന്നിയ കരയ, ചിരിക്കാൻ തോന്നിയ ചിരിക്കുക, ഇത് എപ്പോഴാ വെടിയെറിയെന്ന് പറയാൻ പറ്റൂലല്ലോ. ആ ലൈനിലെ പോണേക്ക് നല്ലതാണ് എനിക്ക് തോന്നണം കേട്ടോ, എനിക്ക് ഇത് ആധികാരികമായിട്ട് എനിക്ക് കുറച്ച് പറയാറിയാൻ പാടില്ല. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കരയരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പൊട്ടത്തരങ്ങളാ. കരയാന്ന് കഴിഞ്ഞാൽ കരയാണ്ട് ഇപ്പം ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല സുഖം വന്ന് അതും ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മുടെ പ്രേമം സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ട് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും, പണ്ട് നീ കൊള്ളൂലായിരുന്നു, പക്ഷെ ഇപ്പൊ നീ അടിപൊളിയാ എന്ന് പറയുന്ന ഒരു സംഭവം. നീ നീ ആയിട്ട് പോയാ മതി. അതെന്താ ഇത്രയും നാള് നീ പറയുന്ന നീ നീ അല്ലാണ്ട്? അപ്പം ആ ഒരു ഡയലോഗ്, ഓക്കെ, നമ്മുടെ ചേട്ടന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഉണ്ടല്ലോ, അതിലിപ്പം അൽഫോൻസ് പുത്രൻ ചേട്ടനുണ്ട്, നിവിൻ പോളി ചേട്ടനുണ്ട്, സിജോ ചേട്ടനുണ്ട്, ശബരീഷ് ചേട്ടനുണ്ട്, ഇവരിൽ ആരോട് ഈ ഡയലോഗ് ചേട്ടൻ പറയും? നീ അടിപൊളിയാണെന്നോ? പണ്ട് നീ അത്ര സുഖമൊന്നുമല്ല, പക്ഷെ ഇപ്പൊ നീ അടിപൊളിയാ എന്നുള്ളൊരു ഡയലോഗ് പറയാൻ പറഞ്ഞ, അതിപ്പോ എല്ലാരും പറയേണ്ടി വരും. എന്നാലും കാരണം എന്നാലല്ലേ നമുക്ക് പ്രോത്സാഹനം കിട്ടുള്ളൂ. നീ ഇപ്പൊ അടിപൊളിയാന്ന് പറഞ്ഞാൽ പണ്ട് നീ വളരെ മോശമായിരുന്നു, ഇപ്പൊ നീ കുഴപ്പമില്ല, അതായത് നമ്മള് നാളെ പറയും ഇന്നലെ നീ വളരെ മോശമായിരുന്നു, നീ കുഴപ്പമില്ല എന്ന് പറയും. ആരോടും എല്ലാരോടും വേണമെങ്കിൽ പറയാം. എന്തായാലും ഫ്രണ്ട്സിലെ നാല് പേരിൽ വെച്ച് അതിൽ നിന്ന് ടോട്ടലി മാറി ഇപ്പൊ വളരെ കിടിലമായി എന്ന് ചേട്ടനെ തോന്നുന്ന ഒരാളാണ്. ഇപ്പൊ റീസെന്റ് എനിക്ക് തോന്നിയത് സിജുവിൽസ് പത്തൊമ്പതാം നൂറ്റാണ്ട് ട്രൈലർ ഞാൻ ഞെട്ടിപ്പ് ചെയ്തു, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. ബാക്കി ഇപ്പൊ ഷർഫ് അല്ലെങ്കിൽ ശബരി ഞാനൊന്നും ചെയ്തിരുന്നില്ല എന്നല്ല പറയണേ, ഇപ്പൊ ഈ ഒരു പോലീസ് ഞാൻ എനിക്ക് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടായിട്ട് നിൽക്കുന്ന ആള് ഈ കൊച്ചാൾ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ ഉള്ള എഫേർട്ട് എനിക്ക് എന്താ പറയാ, അതിനേക്കാളും ഒരു ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും. പഴയ പീരിയോഡിക് സിനിമ ഒരു ചരിത്രം പറയുന്ന സിനിമയിൽ ഒരാളാവുക ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഭാഷയും വ്യത്യാസമാണ്, ശരീരവും കുതിരയും പരിപാടിയൊക്കെ. അപ്പൊ സിജു ഉടൽ സിനിമയിൽ ദുർഗ ചെയ്തതുപോലൊരു കഥാപാത്രം വന്നാൽ ചെയ്യുമോ? ഞാൻ ഉടൽ ആക്ച്വലി കണ്ടിട്ടില്ല, എന്തായാലും അതിന്റെ സംഭവം അറിയാലോ, അതിന്റെ എന്തുകൊണ്ടാണ് റേസിസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് അറിയാലോ. ആക്ച്വലി നോ, ഇങ്ങനെ ഒരു സീൻ ഒക്കെ വന്നതുകൊണ്ടാണ്. സെമി ന്യൂഡിറ്റി സീൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ that was much needed for the movie. Okay, adu nammal parayanam, that was much needed for the movie. Appo as of now I really don't know, ippom enikku oru movie da story chindikkan pattilla where this is important, right? Okay. I can't make up a scene ippom because naan direction no like story writing illa, chalappo naan ippom padam cake aanengil enikku angane thonnittu parayan pattilla. I might not right. Okay. Now I don't know how to say that. Okay, appo namukku rapid fire interview inde baaki ulla parivadiyilekku nammal nerthe parinjittundayirunnu, adayathu nerthathe oru interview la parayana kettittundayi. അതെ, ഇപ്പം ഷൈൻ ചേട്ടന്റെ അടുത്ത് ആയിക്കോട്ടെ അല്ലെങ്കിൽ മുരളി ഗോപി സാറിന്റെ അടുത്ത് ആയിക്കോട്ടെ, ഇവരൊന്നും പേടിപ്പിക്കുന്നതായിട്ട് അവരുടെ മുന്നേ പേടി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. ഒറിജിനലി എനിക്ക് പേടിയായിരുന്നു. എന്റെ ശരിക്കും സംഭവം പേടിയാവാൻ കാരണം ലൈക് വൈവരി ഇന്റിമിഡേറ്റ്. Because of the characters he had played till then. നമ്മളെല്ലാരും സിനിമയിലാണല്ലോ ഒരാളെ കണ്ട് ഓ ഇങ്ങനെയാണ്. നമ്മൾ മിക്ക ഇപ്പൊ കിച്ചോട്ടനെ കാണുമ്പോൾ കിച്ചോട്ടനെ ആദ്യം കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാൻ തോന്നുന്ന എന്തുകൊണ്ടാണ്? കാരണം കിച്ചോട്ടൻ മുന്നേ ചെയ്തിട്ടുള്ള റോൾസ് ഒക്കെ കോമഡി അങ്ങനത്തെയാണ്, സ്വീറ്റ് ആയിട്ട് ക്യൂട്ടായിട്ട് കണ്ടിട്ടുള്ള റോൾസ് ആണ്. ഷൈൻ ചേട്ടൻ ചെയ്തിട്ടുള്ളത് കൂടുതലും വില്ലൻ ക്യാരക്ടറും ഭയങ്കര ഇപ്പം എന്താ പറയുക, കുറിപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വില്ലൻ തരം അങ്ങനെയല്ലേ. അപ്പൊ അതാണ്, നേരിട്ട് കാണുമ്പോ നമുക്ക് പെട്ടെന്ന് ആദ്യം അങ്ങനെ തോന്നുന്നു, പിന്നെ പാവം സംസാരിച്ച ശേഷമാണ് മനസ്സിലായി. അങ്ങനെ അത് പൊതുവേ നമ്മളെ എല്ലാവർക്കും ഒരു ഉള്ളൊരു ക്യൂരിയോസിറ്റി ആണ് ഈ ഷൈൻ ടോം ജാക്കോ എന്ന് പറയുന്ന ഒരു പേഴ്സണെ പറ്റിട്ട്. അതായത് ഇടയ്ക്ക് ഞങ്ങളൊരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് അല്ലെങ്കിൽ ചോദിച്ചത് ഗസ്റ്റിനെ പറ്റി അന്വേഷിച്ചു വന്നത് ഇത് കഴിഞ്ഞിട്ടാണ്. ശരിക്കും എങ്ങനത്തെ ആളാണ് ഈ ഷൈൻ ടോം ജാക്കോ? ശരിക്കും എങ്ങനെയാണ് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ഒരു അരമണിക്കൂർ കാണുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് പറയാനുള്ളത്. എന്താ പറയാനുള്ളത്? ശരി, അദ്ദേഹത്തിന് നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹ്യൂമർ സെൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ പാട്ട് പാടുന്ന ഒരാളാണ്. സൗഹൃദങ്ങൾ വളരെയധികം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അതിലേക്കാളുപരി മികച്ചൊരു നടനാണ്. ധൈര്യമായിട്ട് ഏത് സാധനവും നമുക്ക് കൊടുക്കാം. അതുപോലെ സിനിമ എന്താന്ന് വ്യക്തമായിട്ട് അറിയാം. കാരണം 10 വർഷത്തോളം അസിസ്റ്റന്റ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത് ഒരു സിനിമയുടെ എഫേർട്ട്. അപ്പോൾ അവന് വെളുപ്പിനെ ഷൂട്ട് ചെയ്യുമ്പോൾ പിന്നെ വീണ്ടും വെളുപ്പിനെ വിളിച്ചാലും അയാൾ റെഡി ആയിരിക്കും. കണ്ടിന്യൂറ്റി പെർഫെക്റ്റ് ആണ്. അത് ഡ്രസ് കണ്ടിന്യൂറ്റി ആയാലും ആക്ഷൻ കണ്ടിന്യൂറ്റി ആയാലും പക്കയാണ്. അത് വേറൊരു അസിസ്റ്റന്റ് അവന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വ്യക്തമായി വേണമെങ്കിൽ നമ്മുടെ അടുത്ത് പറയും, ഗിച്ചു നിന്റെ കൈ അവിടെയായിരുന്നു കേട്ടോ. അതുവരെ ശ്രദ്ധിച്ച് അഭിനയത്തിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ആസ്വദിച്ച് അഭിനയിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യൻ ഷൈൻ ടോം ചാക്കോ. അതായത് ഇപ്പം പ്രേമം 7 years ആയി, ഇപ്പോഴും നമ്മൾ എല്ലാവരുടെയും മനസ്സിൽ വളരെയധികം ഒരു ഓർമ്മ നിൽക്കുന്ന ഒരു പടമാണ് പ്രേമം. അപ്പം ഈ ചിത്രത്തിന്റെ അകത്ത് ഞാൻ ഇടയ്ക്ക് ഒരു ന്യൂസ് ഈ അൽഫോൻസ് പുത്രൻ സാറ് പറയുന്ന ഒരു ഡയത്തിന്റെ അകത്ത് അതിനകത്തുള്ളൊരു കാര്യം പറയുന്നത്, അതായത് സായി പല്ലവി മലർ എന്ന് പറയുന്ന കഥാപാത്രം ശരിക്കും സായി പല്ലവി അല്ലായിരുന്നു, ശരിക്കും മനസ്സിലുണ്ടായിരുന്നത് അസിനായിരുന്നു. അസിന്റെ ഫോർട്ട് കൊച്ചിൻ ബേസ്ഡ് ആയിരുന്നു. പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് സായി പല്ലവിയും മലരായി, മലർ തമിഴ് ഒരു ബേസ്ഡ് പെൺകുട്ടി ആവുകയും ഒക്കെ ആയിരുന്നു എന്നുള്ളത് സ്ഥാനത്ത് കേട്ടിട്ടുണ്ടായി. ആൻഡ് ദാറ്റ് വാസ് ലൈക് വെരി ന്യൂ, നമുക്ക് ആർക്കും നമ്മൾ ഒട്ടും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. അതൊരു വെച്ചിരുന്നത് മലർ സായി പല്ലവി അങ്ങനെ ഫോക്കസ് ആയി വന്നതാണ്. ഇതുപോലെ പ്രേമം എന്ന ചിത്രത്തിനെ പറ്റി ഞങ്ങൾക്ക് അറിയാത്തവരെന്തെങ്കിലും ഫാക്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ? പ്രേമത്തിൽ വേറെ ഇപ്പൊ കാസ്റ്റിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. മിക്കവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അതിൽ നല്ലൊരു സീൻ ഉണ്ടായിരുന്നു. അതായത് മലറിനെ ജോർജ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ട് ലൈബ്രറിയിൽ. അപ്പൊ അതിന്റെ ഒരു കട്ട് മലരെ പാട്ടിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര രസമായിട്ട് ഇവർ രണ്ടുപേരും പെർഫോം ചെയ്ത് അൽഫോൻസ് ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്ത ഒരു സാധനമാണ് അത്. പക്ഷെ കട്ട് ചെയ്തു. കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലറിന് ഇഷ്ടം വേണോ വേണ്ടയോ എന്നുള്ള അങ്ങനെയൊക്കെ വന്നപ്പോ ആ സീൻ കട്ട് ചെയ്തു. അത് നല്ല രസമുള്ള സീനാണ്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പ്രേമത്തെ സിനിമയെ ഇഷ്ടപ്പെട്ടു. 7 വർഷത്തിന് ശേഷം അവൻ എന്നെ ഇറക്കുമെന്ന് എനിക്കറിയില്ല. ഈ ഗോൾഡ് അതുപോലെ തന്നെ നമ്മളെല്ലാരും വളരെയധികം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ചിത്രമാണ്. എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്? ഗോൾഡിനെ പറ്റി നേരം സിനിമ പോലെയൊക്കെയുള്ള ഒരു ഹാപ്പി മൂഡ് ചിത്രം തന്നെയാണ് പിന്നെ ആണ്. ഓക്കെ, നമുക്ക് അതിന്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോ അപ്പൊ താങ്ക് യു സോ മച്ച് കൊച്ചാൾ വരാൻ പോവാണ് June 10 സംഭവം കയറി വൻ ക്ലിക്കാവട്ടെ. നമ്മുടെ പാവം പാവം അതെല്ലാം സിനിയേട്ടനെയൊക്കെ എടുത്ത പോലെ മിച്ച ജയറാം ചേട്ടൻ ക്ലിക്കായതുപോലെ ഈ ഒരു കഥാപാത്രവും കൊണ്ട് കയറട്ടെ. ചൈതന്യ എന്ന പുതുമുഖ താരത്തിന്റെ പുതുമുഖ താരമല്ലാതെ ഒരുപാട് ചിത്രങ്ങളിലൂടെ ഞങ്ങൾ കാണട്ടെ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എല്ലാവരും കുടുംബസമേതം ഈ സിനിമ കാണുക. നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന വളരെ നല്ല പടമായ കൊച്ചാൾ June 10 June 10 എല്ലാരും പോയി കാണണം, ഫാമിലി ആയിട്ട് കാണണം. ബോറടിക്കില്ല എന്തായാലും, കാരണം ഈ ഫിലിം വിൽ കീപ് യു ഗ്ലൂഡ് ദെയർ ബിക്കോസ് ആ ഫിലിം അങ്ങനെ പോകുന്നത്. അതായത് ഒരു സീൻ കണ്ടു കഴിഞ്ഞാൽ ഓ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് എന്താ ഇങ്ങനെ പോവും ഫുൾ ടൈം. നമുക്കറിയാതെ പടം അങ്ങനെ ത്രൂ ഔട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് എല്ലാരും പോയി കാണണം, അറിയിക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. അത്ര പറയാണ്. താങ്ക് യു സോ മച്ച്.